മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് സീമ ജി നായർ. ഇപ്പോൾ സീമയെ സ്നേഹിക്കുന്നവരെ കണ്ണീരിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. നാടകരംഗത്തുകൂടി സിനിമയിലേക്ക് ചുവടുവെച്ച നടിയാണ് സീമ ജി നായർ. നിരവധി സിനിമകളിലും സീരിയലുകളിലും ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. പിന്നീട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായതോടെ നടിയെ മലയാളികൾ കൂടുതൽ സ്നേഹിക്കുവാനും ആദരിക്കുവാനും തുടങ്ങി. അകാലത്തിൽ നമ്മെ വിട്ടു പിരിഞ്ഞ പ്രശസ്ത നടി ശരണ്യയ്ക്ക് താങ്ങും തണലുമായിരുന്നു സീമ. ശരണ്യയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ സീമ പരമാവധി പരിശ്രമിച്ചു. എന്നാൽ ഫലം കണ്ടില്ല. ഇപ്പോൾ നടി പങ്കുവച്ചിരിക്കുന്ന ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റുന്നുണ്ട്. എൻ്റെ പ്രിയ സഹോദരൻ സുരേഷ് ചാരുമൂട് ഞങ്ങളെ വിട്ടു പിരിഞ്ഞു എന്ന് കുറിച്ചുകൊണ്ടാണ് സീമ പോസ്റ്റ് ആരംഭിച്ചത്. സുരേഷിന് അന്നനാളത്തിൽ ക്യാൻസറായിരുന്നു. ഏപ്രിൽ 8 സുരേഷിൻ്റെ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് 8 വർഷമാവുകയായിരുന്നു. ശരണ്യയുടെ ഏതൊരു കാര്യത്തിനും തൻ്റെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു സുരേഷ് എന്നും സീമ പറയുന്നു. ഒരു വണ്ടി ഓടിച്ച് അതിൽ നിന്നും കിട്ടുന്ന വരുമാനത്തിലായിരുന്നു സുരേഷ് എല്ലാം ചെയ്തിരുന്നത് എന്നും നടി കൂട്ടിച്ചേർത്തു. ഒടുവിൽ സീമ പോസ്റ്റ് അവസാനിപ്പിച്ചത് ഇങ്ങനെ: ഇന്നലെ ഫ്ലവേഴ്സ് പ്രോഗ്രാമിനിടെ 2 വരി പാടാൻ ശ്രീകണ്ഠൻ നായർ സാർ പറഞ്ഞപ്പോൾ പെട്ടെന്ന് പാടിയത് മറഞ്ഞിരുന്നാലും മനസ്സിൻ്റെ കണ്ണിൽ മലരായി വിടരും നീ, ഒളിഞ്ഞിരുന്നാലും കരളിൻ്റെ ഇരുളിൽ വിളക്കായി തെളിയും നീ, പ്രിയ സഹോദര വിട എന്നാണ് പ്രിയതാരം സീമ ജി നായർ കുറിച്ചത്. സുരേഷ് ചാരുമൂടിന് ആദരാഞ്ജലികൾ.